USA സാധനമാണെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. നമ്മുടെ ബാക്ക് യാർഡ് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സാംസങ്ങിൻ്റെ 2000 വാട്ടിൻ്റെ മെഷീനാണ് വാക്വം ക്ലീനർ. അത് വെച്ച് ഇവിടെ പണിഞ്ഞ് അവസാനം സംഗതി കത്തിപ്പോയി. അപ്പോൾ ഇവിടുന്ന് നമ്മുടെ തലയിൽ കയറുന്നതിന് മുമ്പ് പോയി നല്ലൊരു മെഷീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അത് കാണാം നമുക്ക്. അപ്പോൾ ഏതായാലും നമ്മൾ ബാക്ക് യാർഡ് ക്ലീനിങ്ങിൻ്റെ ഭാഗമായിട്ട് വാങ്ങിയതായതുകൊണ്ട് ഇവിടെ സബ്സ്ക്രൈബേഴ്സിനെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ശരി, അവിടെ അൺബോക്സിങ് വീഡിയോ കൂടെ ആയിക്കോട്ടെ. നമ്മൾ ഈ അൺബോക്സിങ്ങിനൊന്നും അത്രയും എക്സ്പെർട്ടൊന്നും അല്ല കേട്ടോ. ഏതായാലും ഇതൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടൊന്നും കാണണ്ട. ശരിക്കും നമ്മളൊരു പ്രോഡക്റ്റ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് ഓപ്പൺ ചെയ്ത് അതിൻ്റെ പരിപാടി കാണിക്കുന്നതാണെന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, അത്യാവശ്യം വെയിറ്റുള്ള സാധനം തന്നെയാണ് കേട്ടോ. USA സാധനമാണെന്നൊക്കെ പറഞ്ഞാണ് നമ്മൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഒരു അക്വേറിയത്തിൻ്റെ വിലയൊക്കെ കൊടുത്ത് തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ശരി, നമുക്കിത് നോക്കാം. അയ്യോ, നമ്മൾ ഏതോ ഒരു സബ്സ്ക്രൈബർ കളിയാക്കി പറഞ്ഞായിരുന്നു, ഇയാൾ ചെയ്യുന്ന പോലൊരു അൺബോക്സിങ് ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ലെന്ന്. അത്രയും നല്ലതാണെന്നല്ല, അത്രയും മോശമാണെന്നാണ് ഉദ്ദേശിച്ചത് പുള്ളി. ഓക്കെ, അപ്പോൾ വാങ്ങിച്ചോണ്ടൊന്ന് വെച്ചേ ഉള്ളൂ, അപ്പോഴേക്ക് ചളിയായി. സാരല്ല, ഏതായാലും ചളി പിടിക്കാനുള്ള സാധനമല്ലേ, അപ്പോൾ കുറച്ചൊക്കെ പൊടിയൊക്കെ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതൊക്കെ അവന് പ്രാക്ടീസ് ഉണ്ടാവും. ഹൂവർ എന്നാണ് ഇതിൻ്റെ പേര്, ബ്രാൻഡ്. ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ കാണിക്കാം സെപ്പറേറ്റ് ആയിട്ട്. ഓക്കെ, ഹൂവർ അല്ലേ? ആ, ഹൂവർ തന്നെ. അപ്പോൾ തുറക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് എന്താണ് കാണുന്നത്? ഇതാണ് കാണുന്നത്, ഒരു ബുക്ക്. അത്യാവശ്യം വായിച്ച് പഠിക്കാൻ മാത്രം ഉണ്ട് കേട്ടോ. ഒരു സൈഡ് അറബിയും ഒരു സൈഡ് ഇംഗ്ലീഷുമാണ്. നമ്മുടെ വ്യത്യസ്തമായ ഭാഷയില്ല. ഫോർ ഹൗസ് ഹോൾഡ് യൂസ് ഓൺലി എന്ന് എഴുതിയിട്ടുണ്ട്. 20 ലിറ്ററാണ്. ബാക്ക് യാർഡിലും പൊടി മുഴുവൻ പിടിച്ചാലും പിന്നെ സ്ഥലം ബാക്കിയായിരിക്കും. 20 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. പിന്നെ ക്ലീനിങ് വെരി ഈസി എന്ന് എഴുതിയിട്ടുണ്ട്. നോക്കാം. ക്ലീനിങ് മീൻസ് ഇതിൻ്റെ ഡ്രം ക്ലീൻ ചെയ്യുന്നത് വളരെ ഈസിയാണെന്ന്. കുറേ ഉണ്ട് വായിക്കാൻ. നമ്മൾ PhD പഠിച്ചപ്പോൾ വരെ ഇങ്ങനെയൊക്കെ വായിച്ചായിരുന്നു. ശരി, നിൽക്കട്ടെ. കാണുന്നില്ലേ? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അൺബോക്സിങ് ചെയ്തിട്ട് കാണാതിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവുന്നത്. മെഷീൻ മാത്രം കണ്ടാൽ മതി, നമ്മളെ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. അയ്യോ, വലിയ സാധനം ഉണ്ടോ? വലിയ സാധനം തന്നെയാണ്. കുന്തം, സ്റ്റീലിൻ്റെ കുന്താണ് കേട്ടോ, തമാശയല്ല. മറ്റേത് സാംസങ് ഒക്കെ പ്ലാസ്റ്റിക് ആയിരുന്നു. ഇതോ പെട്ടിക്കകത്തിനൊന്നുമില്ല. ഇതിൻ്റെ ഹോസൊക്കെ എക്സ്ട്രാ സ്ട്രോങ് എന്നൊക്കെയാണ് ഇന്നലെ അവിടുത്തെ മർച്ചൻഡൈസർ പറഞ്ഞത്. അപ്പോൾ എല്ലാം കണ്ടു തന്നെ അറിയണം. എല്ലാം എന്താ പറയുക, അസംബിൾ ചെയ്തെടുക്കാൻ കുറച്ച് പണിയുണ്ടെന്ന് തോന്നുന്നു. പുള്ളി പറഞ്ഞത് ഇങ്ങനെ ഒടിക്കാം അങ്ങനെ ഒടിക്കാമെന്നൊക്കെയാണ്. പണ്ട് നമ്മുടെ നാട്ടിലൊരാൾ ചട്ടി വിൽക്കാൻ കൊണ്ടുവന്നു, മണ്ണിൻ്റെ ചട്ടി, മൺചട്ടിയില്ലേ, പണ്ടൊക്കെ നാട്ടിലത് വിൽക്കാൻ കൊണ്ടുവരുമായിരുന്നു എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. ഇപ്പോൾ ആർക്കും മൺചട്ടി വേണം. അങ്ങനെ വിൽക്കാൻ കൊണ്ടുവരുന്ന സമയത്ത് ഒരു പുള്ളി അതിൻ്റെ ഇടയിൽ ഇത് കാണിക്കാൻ പറഞ്ഞു. കണ്ടോ, സംഭവം യുഗയാണ്, ബെസ്റ്റ് സാധനമാണ്, നല്ല വെയിറ്റും ഉണ്ട്. ഒരു പുള്ളിക്കാരൻ ഇത് വിൽക്കാൻ കൊണ്ടുവന്നപ്പോൾ എൻ്റെ ഉമ്മയൊക്കെ ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ ചട്ടിയൊക്കെ എടുത്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് നല്ലതാണോ എന്നൊക്കെ. അപ്പോൾ ആ കൊണ്ടുവന്ന ആൾ പറഞ്ഞു ഇതിൻ്റെ മേലെ കയറി നിന്നാൽ പോലും പൊട്ടൂല. അപ്പോൾ നമ്മൾ പറഞ്ഞു എന്നാൽ ഒന്ന് മേലെ കയറി കാണിച്ചേ. പുള്ളിക്കാരൻ ചട്ടി കമിഴ്ത്തി വെച്ച് മേലെ കയറി. എന്ത് സംഭവിച്ചു? തവിട് പൊടിയായി. അതുപോലെ അവിടുത്തെ മർച്ചൻഡൈസർ പറഞ്ഞത് ഇത് ഭയങ്കരമാണ്, ഇത് ഒടിച്ചാലും മടക്കിയാലും ഒന്നും ആവില്ലാതാണ്. പക്ഷേ ഞാൻ ഒടിക്കുന്നില്ല. ഇനി രണ്ടാമത് തിരിച്ചു കൊണ്ടുപോകാനൊന്നും വയ്യ, അതുകൊണ്ടാണ്. ഇതിലെന്തൊക്കെയോ സാധനങ്ങൾ നമുക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തല്ലോ. അപ്പോൾ ഇത് കുത്തി വെക്കാനുള്ള സാധനം തോന്നുന്നു കേട്ടോ. നോക്കാം. സ്റ്റീൽ കുന്താണേ, ഞാൻ പറഞ്ഞില്ലേ. അയ്യോ, ഇതാണ് നമ്മുടെ സബ്സ്ക്രൈബർ പറഞ്ഞത്. ഇയാൾ എന്തൊക്കെയാണ് ഇപ്പോൾ വിളിച്ച് പറയുന്നത് കേട്ടോ. വലുതാവും ചെറുതാവും ചെയ്യുന്നതാണ്, അല്ലാതെ ലുട്ടാപ്പിയുടെ കുന്തം പോലെയല്ല സംഭവം. ഇനി എന്താ, ഇനി ഈ സാധനം ഇതിൽ ഫിറ്റ് ചെയ്യണ്ടേ? ഇയാളിത് കാനിസ്റ്റർ, പിന്നെ അല്ല കാനിസ്റ്റർ അല്ല, നമ്മൾ ഈ കാനിസ്റ്റർ ഫിൽറ്റർ എന്ന് പറഞ്ഞ് അതേ വായിൽ വരുള്ളൂ ഇയാൾ. അപ്പോൾ ആ സാധനം ഇവിടെ മണ്ണ് പിടിക്കുന്ന സാധനം ഇനി ഇതിനകത്തെങ്ങാനും ഉണ്ടോ? ഓ, ഇത് ശരിക്കും കാനിസ്റ്റർ ഫിൽറ്റർ പോലെ തന്നെ. ഇതിൻ്റെ
ഊരുന്ന സംവിധാനമൊക്കെ കണ്ടോ. ഇതിനകത്ത് ഞാൻ KT ചാക്കോ, ഞാൻ സഞ്ജി എന്ന് പറഞ്ഞില്ലേ ആ സിനിമയിൽ, അതുപോലെ ഇതെല്ലാം ഇതിനകത്താണുള്ളത്. ബ്രഷ് കണ്ട സ്വർണ്ണാണ് ഉള്ളിൽ, സ്വർണം പൂശിയ കാനിസ്റ്റർ എന്ന് വേണേൽ നമുക്ക് പറയാം. അതല്ലെങ്കിലും നമുക്ക് വായിച്ച് പഠിക്കാം. മോഹൻലാൽ പറഞ്ഞ പോലെ ചോദിച്ച് പോകാമെന്ന് പറഞ്ഞ പോലെ നമുക്കത് വായിച്ച് പഠിച്ചിട്ട് ചെയ്താൽ മതി. തൽക്കാലം ഇത് ഇട്ട് വെക്കാം. ഓക്കെ, സംഭവമാണ് യുഗ. ഞാൻ അതിൻ്റെ ഒരു കുറവും കൂടിയേ ഉള്ളൂ, ബാക്കി എല്ലാം ആയിട്ടുണ്ട്. എക്സ്ട്രാ ലാർജ് കപ്പാസിറ്റി ഡ്രം എന്ന് എഴുതിയിട്ടുണ്ട്. ആൻറ്റി ബാക്ടീരിയൽ ഫിൽട്രേഷൻ, റോബസ്റ്റ് ഡ്രം ഡിസൈൻ, മാനുഫാക്ചേർഡ് വിത്ത് ഗാൽവനൈസ്ഡ് സ്റ്റീൽ. സ്വർണ്ണമല്ല, ഇനി അത് പോയി തെറ്റിദ്ധരിച്ച് പണയം വെക്കാൻ കൊണ്ടുപോയി വെക്കരുത്. ഗാൽവനൈസ്ഡ് സ്റ്റീൽ എന്ന് പറഞ്ഞു. എന്തൊരു അൺബോക്സിങ്. ഇനി ഇതൊക്കെ എങ്ങനെയാണ് ഇപ്പം ഞാൻ ഇതിൽ കയറ്റിയത് ഞാൻ തന്നെ മറന്നു. യെസ്, ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ തല ഇവിടെ കയറണം.